ഗുഡ് മോർണിംഗ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയ അക്കാഡമിക് ഇയർ ഇന്ന് ആരംഭിക്കുകയാണ്. ഓൺലൈനായിട്ട് പ്രിൻസിപ്പൽ HOD നിങ്ങളുടെ ക്ലാസ് ടൂട്ടതിനകം തന്നെ നിങ്ങളെ അഡ്രസ്സ് ചെയ്ത് കാണും. ഈ സെമസ്റ്റർ നിങ്ങൾക്കൊരു സബ്ജക്റ്റ് ഇലക്ട്രിക്കൽ മെഷറിംഗ് ഇൻസ്ട്രുമെൻറ്സ് എന്ന സബ്ജക്റ്റ് ഞാനും രമ്യ ടീച്ചറോട് ഷെയർ ചെയ്തിരിക്കുന്നുണ്ട്. അതിനകത്ത് രണ്ടാമത്തെ നാലാമത്തെ മൊഡ്യൂൾ ഞാനായിരിക്കും എടുക്കുന്നത്. ഒന്നാമത്തെ മൂന്നാമത്തെ മൊഡ്യൂൾ രമ്യ ടീച്ചറായിരിക്കും. അപ്പോൾ ആ സബ്ജക്റ്റിൽ ഞാൻ എടുക്കാൻ പോകുന്ന പോർഷനെ പറ്റി ഒരു ഇൻട്രൊഡക്ഷനും ഒരു ചെറിയൊരു സിലബസ് ഡിസ്കഷനും ചെയ്യാൻ വേണ്ടിയാണ് ഈ സെക്ഷൻ നേരത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന ഷെഡ്യൂൾ അനുസരിച്ച് കൃത്യമായിട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും അത് വീഡിയോ കണ്ട് വീഡിയോ ഫീഡ്ബാക്ക് ഡെയിലി ഫീഡ്ബാക്ക് ചെയ്തായിരിക്കും. അതിനകത്ത് നിൽക്കുന്ന ആക്ടിവിറ്റി എന്തെങ്കിലും ടാസ്ക് തരുവാണെങ്കിൽ കൃത്യമായിട്ട് ചെയ്യണം. അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ അറ്റൻഡൻസ് വരുന്നത്. നമുക്ക് സെക്ഷനിലേക്ക് കടക്കാം. ഇലക്ട്രിക്കൽ മെഷറിംഗ് ഇൻസ്ട്രുമെൻസ് എന്ന സബ്ജക്റ്റ് നമ്മൾ പഠിക്കാൻ നമുക്ക് അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട അതിൻ്റെ പ്രീ റിക്വസൈറ്റ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ പഠിച്ച ബേസിക് മാത്തമാറ്റിക്സ് ടെക്നിക്കൽ മാത്തമാറ്റിക്സ് എന്ന സബ്ജക്റ്റിൻ്റെ കൺസെപ്റ്റും, പിന്നെ നിങ്ങൾ കഴിഞ്ഞ സെമസ്റ്ററിൽ പഠിച്ച ബേസിക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് എന്ന സബ്ജക്റ്റിൻ്റെ പ്രത്യേകിച്ച് അവസാനത്തെ രണ്ട് മൊഡ്യൂളുകൾ നമ്മുടെ ഇലക്ട്രോസ്റ്റാറ്റിക്സും ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ, ഈ രണ്ട് പോർഷനും ആണ് നമുക്ക് നമ്മുടെ മെഷറിംഗ് ഇൻസ്ട്രുമെൻസിൻ്റെ വർക്കിങ്ങിനെ പറ്റി നമുക്ക് ഇതിനെപ്പറ്റി ഈ മാഗ്നറ്റിക് ഇൻഡക്ഷനെ പറ്റി ഒരു ഐഡിയ ഉണ്ടെങ്കിൽ എളുപ്പം മനസ്സിലാവും. ശരിക്കും ഈ മെഷർമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്ന അല്ലെ കാണാൻ പറ്റുന്ന അല്ലെ കേൾക്കാൻ പറ്റുന്ന ഒരു ക്വാണ്ടിറ്റിയെ നമ്മളൊരു നമ്പറായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സിനാണ് ശരിക്കും മെഷർമെൻ്റ് എന്ന് പറയുന്നത്. നമ്മളിപ്പം ഞാനിപ്പം കോട്ടയം മുതൽ പാല വരെ വണ്ടി ഓടിച്ചെന്ന് പറഞ്ഞു. ഇപ്പോൾ കോട്ടയം പാല എവിടെ ആ സ്ഥലമെന്നറിയാവുന്ന ഒരാൾക്ക് എന്തുമാത്രം ദൂരം വണ്ടി ഓടിച്ചെന്ന് മനസ്സിലാവും. പക്ഷേ ഈ രണ്ട് സ്ഥലത്തെ പറ്റി ഒരു ധാരണ ഇല്ലാത്ത ഒരാളോട് ഞാൻ ഇത് പറയുകയാണെങ്കിൽ എത്ര ദൂരം ഞാൻ വണ്ടി ഓടിച്ചെന്ന് പറയാൻ മനസ്സിലാകത്തില്ല. അതിന് പറഞ്ഞ് ഞാൻ ഒരു 20 കിലോമീറ്റർ വണ്ടി ഓടിച്ചെന്ന് പറഞ്ഞാൽ ആരോട് പറഞ്ഞാലും ഞാൻ എന്തുമാത്രം ദൂരം കവർ ചെയ്യുന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അപ്പോൾ ആ ഒരു സ്റ്റാൻഡേർഡ് ഒരു നമ്പർ, ആ നമ്മൾ നേരത്തെ മെഷർ ചെയ്ത അല്ലെങ്കിൽ നേരത്തെ സ്പെസിഫൈ ചെയ്ത ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഇത്ര ദൂരമാണ് നമുക്കറിയാം. ആ ഒരു പ്രോസസ്സ് നമ്മൾ ആ കവർ ചെയ്ത ദൂരത്തെ ഒരു നമ്പറായിട്ട് കൺവേർട്ട് ചെയ്ത് വരുന്ന പ്രോസസ്സിനെയാണ് ശരിക്കും മെഷർമെൻറ്റ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ മെഷർമെൻറ്റ് പ്രധാനമായിട്ട് രണ്ട് റിക്വയർമെൻറ്റുണ്ട്. ഒന്നാമത് നമ്മൾ പറയുന്ന മെഷർ ചെയ്യുന്ന ക്വാണ്ടിറ്റി ഒരു സ്റ്റാൻഡേർഡായിട്ട് കമ്പയർ ചെയ്യണം. ഇപ്പോൾ നമ്മൾ 100 മീറ്റർ കവർ ചെയ്തെന്ന് പറഞ്ഞാൽ 1 മീറ്റർ എന്തുമാത്രമാണ് ആ ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് നേരത്തെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം. രണ്ടാമതായിട്ട് നമ്മൾ മെഷർ ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ്, കേസ് നമ്മൾ വോൾട്ട് മീറ്റർ വെച്ച് വോൾട്ടേജ് മെഷർ ചെയ്യുകയാണെങ്കിൽ ആ മീറ്റർ വെച്ച് മെഷർ ചെയ്താൽ കൃത്യമായിട്ട് ആ കമ്പയർ ചെയ്യുന്ന കാണിക്കുന്ന വാല്യൂ കറക്റ്റ് ആയിരിക്കുമെന്ന് നേരത്തെ പ്രൂവ് ചെയ്തിരിക്കും. ഇതാണ് മെഷർമെൻറ്റ്സിൻ്റെ പ്രധാനമായിട്ട് രണ്ട് റിക്വയർമെൻറ്റ്. ഇനി മെത്തേഡ്സ് ഓഫ് മെഷർമെൻറ്റ്, പ്രധാനമായിട്ട് രണ്ട് മെത്തേഡാണ് മെഷർമെൻറ്റിനുള്ളത്. ഒന്നാമത്തെ ഡയറക്റ്റ് മെഷർമെൻറ്റ്. ഇപ്പോൾ നമ്മൾ ആ ക്വാണ്ടിറ്റിയെ ഒരു ക്വാണ്ടിറ്റി മെഷർ ചെയ്യുന്നത് അതിനെ ഡയറക്റ്റായിട്ട്, ഇപ്പം ദൂരം മെഷർ ചെയ്യുന്ന നമ്മളൊരു മീറ്ററിൻ്റെ ഒരു ടേപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ ടേപ്പ് കൊണ്ട് ആ ദൂരം കറക്റ്റ് ദൂരം തന്നെ മെഷർ ചെയ്യുന്നത്. നമ്മൾ ടെമ്പറേച്ചർ മെഷർ ചെയ്യുന്ന ഒരു തെർമോമീറ്റർ വെച്ച് നമ്മൾ ടെമ്പറേച്ചർ അളക്കുമ്പം കറക്റ്റ് ഡയറക്റ്റ് ടെമ്പറേച്ചർ തന്നെയാണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. അതേസമയം രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇൻഡയറക്റ്റ് മെഷർമെൻ്റ് എന്ന് പറയും. ഇപ്പോൾ നമ്മളൊരു ഒരു വയറിൽ കൂടെ എത്ര കറണ്ട് പോകുന്നു നമ്മൾ അമ്മീറ്റർ വെച്ച് മെഷർ ചെയ്യുമ്പോൾ അത് കറക്റ്റ് ആ കറണ്ടിൻ്റെ വാല്യൂ അല്ലെ ഡയറക്റ്റ് മെഷർ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കറണ്ട് മെഷർ ചെയ്യാൻ പല വഴികളാണ്. ഒന്ന് നമുക്കൊരു റെസിസ്റ്റൻസ് കൂടെ ആയിരിക്കും, അത് കടത്തി വിടുവാണെങ്കിൽ അത് റെസിസ്റ്റൻസ് ഹീറ്റായി എന്തുമാത്രം ഹീറ്റ് വരുന്നു ആ ഹീറ്റിനെ കമ്പയർ ചെയ്ത് നമുക്ക് അത് എന്തുമാത്രം കറണ്ട് വാസ്തു മെഷർ ചെയ്യാം. അല്ലെങ്കിൽ ഒരു ഇലക്ട്രോ മാഗ്നറ്റ് ഉണ്ടെങ്കിൽ ആ ഇലക്ട്രോ മാഗ്നറ്റിക് കൂടെ കറണ്ട് പോകുമ്പോൾ എന്തുമാത്രം മാഗ്നറ്റിസം ഉണ്ടായി അതുമൂലം ഉണ്ടാകുന്ന എഫക്റ്റ് കാരണമായിരിക്കും. അങ്ങനെയാണ് നമ്മൾ ഇലക്ട്രിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് മിക്കവരെല്ലാം വർക്ക് ചെയ്യുന്നത്. ഒരു ഡയറക്റ്റ് മെഷർമെൻ്റ് ആയിരിക്കത്തില്ല, നമ്മൾ മെഷർ ചെയ്യുന്ന ക്വാണ്ടിറ്റി വേറൊരു ക്വാണ്ടിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്ത് എളുപ്പം മെഷർ ചെയ്യുമ്പോൾ മറ്റൊരു ക്വാണ്ടിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്ത് എന്നിട്ട് അതിനെ ആയിരിക്കും മെഷർ ചെയ്യുന്നത്. അത് നമ്മൾ ഇൻഡയറക്റ്റ് മെഷർമെൻ്റ് എന്ന് പറയും. ഇനി ടൈപ്സ് ഓഫ് മെഷർമെൻറ്റ്, മെഷറിംഗ് ഇൻസ്ട്രുമെൻറ്റ്സ്. പ്രധാനമായിട്ട് 5 ടൈപ്പ് മെഷറിംഗ് ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് ഉള്ളത്. ഒന്നാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഡിഫ്ലക്ഷൻ ടൈപ്പ് ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് പറയും. ഡിഫ്ലക്ഷൻ ടൈപ്പ് ഇൻസ്ട്രുമെൻ്റാണ് നമ്മൾ ലാബിലൊക്കെ ചെയ്യുന്ന വോൾട്ട് മീറ്റർ, അമ്മീറ്റർ തുടങ്ങിയ മീറ്ററുകളെല്ലാം ഡിഫ്ലക്ഷൻ ടൈപ്പ് മീറ്ററുകളാണ്. അപ്പോൾ അതൊക്കെ എന്താണ് ആ പേര് വന്ന് നമുക്ക് ആ മീറ്റർ ഏതൊക്കെ എക്സാമ്പിൾ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലാക്കണം. അപ്പോൾ അതിനകത്തൊരു ഡിഫ്ലക്ഷൻ ഇൻസ്ട്രുമെൻറ്റ്സിനകത്തൊരു ഒരു നീഡിൽ കാണും, നമ്മൾ മെഷർ ചെയ്യുന്ന ക്വാണ്ടിറ്റി അതിൽ കൂടെ കടത്തി വിടുമ്പോൾ ആ നീഡിൽ ഡിഫ്ലക്ട് ചെയ്യും. എത്ര വാല്യൂലാണ് ഇപ്പോൾ എത്ര അമ്മീറ്റർ ആണെങ്കിൽ എത്ര ആമ്പിയർ കറണ്ടാണ് പോകുന്നതെന്നുള്ളത് ഡിഫ്ലക്ട് ചെയ്ത് നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഈ രണ്ടാമത്തെ ഇൻസ്ട്രുമെൻ്റ് എന്ന് പറഞ്ഞാൽ നൾ ടൈപ്പ് ഇൻസ്ട്രുമെൻറ്റ്.
നെറ്റ് ഇൻസ്റ്റൻ്റ് നിങ്ങൾ പ്ലസ് ടുവിലൊക്കെ പഠിച്ചിട്ടുള്ളവർക്ക് നമ്മുടെ ഫിസിക്സിൻ്റെ ലാബിനകത്ത് നമ്മുടെ ഇവിടെ ഫിസിക്സ് ലാബിൽ കാണുമായിരിക്കും നിങ്ങൾ പൊട്ടൻഷ്യോമീറ്റർ വെച്ചുള്ള മെഷർമെൻറ്റ്, പൊട്ടൻഷ്യോമീറ്റർ ബീറ്റ്സ് തെൻസ് ബ്രിഡ്ജ് തുടങ്ങിയുള്ള നമ്മുടെ ഫസ്റ്റ് ഇയർ സയൻസ് ലാബിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളൊരു ജോക്കി വെച്ച് ആ വയർക്കൂടെ ഒരു ഗാൽവനോമീറ്ററിൻ്റെ ഡിഫ്ലക്ഷൻ ഡിഫ്ലക്ഷൻ ആകാരം വരെ നോക്കി ആ ഡിസ്റ്റൻസ് മെഷർ ചെയ്തൊക്കെ റെസിസ്റ്റൻസ് മെഷർ ചെയ്യുന്ന ഒരു മേഖലയിലാണ്. അത് ശരിക്കും ഒരു ഡിഫ്ലക്ഷൻ ടൈപ്പ് ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിച്ച് നമ്മളൊരു റെസിസ്റ്റൻസ് മെഷർ ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടെ അക്യുറേറ്റ് മെഷർമെൻറ്റ് കിട്ടുന്ന രീതിയാണ് നെൽ ടൈപ്പ് ഇൻസ്ട്രുമെൻ്റ് വെച്ചിട്ടുള്ള മെഷർമെൻറ്റ്. അതിനെപ്പറ്റി ആ മെത്തേഡുകളെ പറ്റി കൂടുതലും നമ്മൾ മൂന്നാമത്തെ മോഡലിൽ പഠിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് അടുത്ത ടൈപ്പ് എന്ന് പറയുന്നത് റെക്കോർഡിംഗ് ടൈപ്പ് ഇൻസ്ട്രുമെൻറ്റ്സ്. റെക്കോർഡിംഗ് ടൈപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഇ സി ജി എടുക്കുന്ന മെത്തേഡ്. ഇ സി ജി എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തെ അതിനുള്ള എക്യുപ്മെൻ്റ് എല്ലാം കണക്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം കുറേ നേരത്തേക്ക് നമ്മുടെ ഹാർട്ടിൻ്റെ ആക്ടിവിറ്റി അതിങ്ങനെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് നമുക്ക് അവസാനം റിസൾട്ട് അങ്ങനെ അത്രയും നമ്മൾ മെഷർ ചെയ്യുന്ന അത്രയും നേരത്തെ ഒരു റിസൾട്ട് നമുക്ക് ഒരു ഗ്രാഫ് മാതിരി കിട്ടും. അപ്പം നമ്മൾ എന്തുമാത്രം നേരമാണ് മെഷർ ചെയ്യുന്നത് അത്രയും നേരത്തെ റിസൾട്ട് ഒരു ഫുൾ റിസൾട്ട് ഒരു ഗ്രാഫ് മാതിരി അല്ലെങ്കിൽ എങ്ങനെന്തെങ്കിലും കമ്പ്യൂട്ടറിൽ ഒരു ഡേറ്റയായിട്ട് കിട്ടുന്ന ഇൻസ്ട്രുമെൻ്റാണ് നമ്മൾ റെക്കോർഡിംഗ് ടൈപ്പ് എന്ന് പറയുന്നത്. അടുത്ത നാലാമത്തെ ടൈപ്പ് ഇൻറ്റിഗ്രേറ്റഡ് ടൈപ്പ് ഇൻസ്ട്രുമെൻറ്റ്സ്. ഇൻറ്റിഗ്രേറ്റഡ് ടൈപ്പ് ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ എക്സാമ്പിൾ നമ്മുടെ വീട്ടിലെ എനർജി മീറ്ററാണ്. അപ്പോൾ അത് എനർജി മീറ്ററിലെ മെഷർമെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു സമയത്ത് ഒരു ഇൻസ്റ്റൻറ്റ് നമ്മൾ എടുക്കുന്ന പവറല്ല ശരി കാണിക്കുന്നത്. നമ്മൾ കണ്ടിന്യൂസ് അതിങ്ങനെ റീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മീറ്റർ റീഡ് ചെയ്യുന്ന ആൾ ഒരു മാസം ആദ്യം വരുവാണെങ്കിൽ ഒരു റീഡിംഗ് ആയിരിക്കും. അടുത്ത മാസം ആദ്യം വരുമ്പോൾ അടുത്ത ആ ഒരു മാസത്തെ റീഡിംഗ് ഇങ്ങനെ കൂട്ടി ക്യുമുലേറ്റീവ് ആയിട്ട് ഇപ്പോൾ ആദ്യത്തെ മാസം വന്നപ്പം 100 റീഡിംഗ് എങ്കിൽ അടുത്ത മാസം നമ്മളൊരു 150 യൂണിറ്റ് ഉപയോഗിച്ചു. ഇങ്ങനെയാണ് നമ്മുടെ മീറ്റർ 250 പിന്നെ ഉപയോഗിച്ച് ഇങ്ങനെ കൂടിക്കൂടി ആയിരിക്കും അതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് അതിൻ്റെ റീഡിംഗ് വരുന്നത്. അതിനാണ് ഇൻറ്റിഗ്രേറ്റഡ് ടൈപ്പ് ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ ടൈപ്പ് എന്ന് വെച്ചാൽ ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻറ്റ്സ്. ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻ്റിൻ്റെ എക്സാമ്പിൾ നമ്മുടെ ഈ ഡിജിറ്റൽ മൾട്ടിമീറ്റർ, സി ആർ എന്ന് പറയുമ്പോൾ ഇലക്ട്രോണിക്സ് ലാബൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണും സി ആർ എന്ന് പറയുന്ന എക്യുപ്മെൻറ്റ്, നമ്മുടെ ഡിജിറ്റലായിട്ട് മെഷീന ഡിജിറ്റൽ മൾട്ടിമീറ്റർ അങ്ങനത്തെ എക്യുപ്മെൻറ്റുകളൊക്കെയാണ് ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് പറയുന്നത്. ഇത്രയാണ് പ്രധാനമായിട്ട് നമുക്ക് ഉള്ള ടൈപ്പ് ഓഫ് ഇൻസ്ട്രുമെൻറ്റ്സ്. ഇതിനകത്ത് നമ്മൾ ഡിഫ്ലക്ഷൻ ടൈപ്പ് ഇൻസ്ട്രുമെൻസിനെ പറ്റി ഒന്നാമത്തെ മൊഡ്യൂളിൽ രണ്ടാമത്തെ മൊഡ്യൂളിൽ കൃത്യമായി പഠിക്കുന്നുണ്ട്. പിന്നെ അൾ ടൈപ്പ് ഇൻസ്ട്രുമെൻസാണ് നമ്മൾ മൂന്നാമത്തെ മൊഡ്യൂളിൽ പഠിക്കുന്നുണ്ട്. പിന്നെ ഇൻറ്റിഗ്രേറ്റിംഗ് ടൈപ്പ് അത് എനർജി മീറ്ററിനെ പറ്റിയും അതാണ് രണ്ടാമത്തെ മൊഡ്യൂളിലാണ്. പിന്നെ ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻസ് നമ്മൾ നാലാമത്തെ മൊഡ്യൂളിൽ പഠിക്കുന്നുണ്ട്. നമുക്ക് ഡിസ്കഷനിലേക്ക് പോകുകയാണെങ്കിൽ രണ്ടാമത്തെ നാലാമത്തെ സിലബസ് ആയിരിക്കും ഞാൻ കവർ ചെയ്യുന്നത്. ഒന്നാമത്തെ മൂന്നാമത്തെ സിലബസ് രമ്യടീച്ചറെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ സിലബസിൽ നമ്മൾ വാട്ട് മീറ്റർ പവർ മെഷർ ചെയ്യുന്ന വാട്ട് മീറ്ററിനെ പറ്റിയും പിന്നെ എനർജി മീറ്ററിനെ പറ്റിയും പ്രധാനമായിട്ട് പഠിക്കുന്നത്. വാട്ട് മീറ്റർ വെച്ച് സിംഗിൾ ഫേസ് പവർ 3 പവർ മെഷർ ചെയ്യുന്നതും പിന്നെ എനർജി മീറ്റർ ഉപയോഗിച്ച് നമ്മുടെ ടോട്ടൽ എനർജി കാൽക്കുലേറ്റ് ചെയ്യുന്ന എനർജി മീറ്ററിൻ്റെ വർക്കിംഗ് തുടങ്ങിയ കാര്യങ്ങളായിരിക്കും രണ്ടാമത്തെ പഠിക്കുന്നത്. ഇനി നാലാമത്തെ മുന്നോട്ട് വരുവാണെങ്കിൽ നമ്മുടെ ഇലക്ട്രോണിക് ഡിജിറ്റൽ ഇൻസ്ട്രുമെൻസിനെ പറ്റി ഒരു സെക്ഷനുണ്ട്. അതിനകത്ത് ഡിജിറ്റൽ വോൾട്ട് മീറ്റർ, മൾട്ടിമീറ്റർ, ഫ്രീക്വൻസി മീറ്റർ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ സി പിന്നെ സി ആർ ഒ ടൈം ഓഫ് ദ ഡേ കുറച്ച് മിസ്ലേനിയസ് എക്യുപ്മെൻസ് ആണ്. അത് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് മീറ്റേഴ്സ് ആണ്. കാഥോഡ് റേ ഓസിലോസ്കോപ്പ്, ടിഒഡി മീറ്റർ എന്ന് പറഞ്ഞാൽ ടൈം ഓഫ് ദ ഡേ മീറ്റർ, അങ്ങനെ കുറച്ച് സ്പെഷ്യൽ മീറ്ററിനെ പറ്റിയുള്ള ഒരു സെക്ഷനുമാണ് നമ്മുടെ നാലാമത്തെ മൊഡ്യൂളിൽ. മൊത്തത്തിൽ നിങ്ങളുടെ സിലബസ് ചെറുതാണ്. ഇതുകൂടാതെ ഒന്നാമത്തെ മൊഡ്യൂളിൽ നമ്മുടെ ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ അതിൻ്റെ ഡിഫ്ലക്ഷൻ ടൈപ്പ് ഇൻസ്ട്രുമെൻസിൻ്റെ ബേസിക് വർക്കിംഗുകൾ, അമ്മീറ്റർ, വോൾട്ട് മീറ്റർ തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയും, മൂന്നാമത്തെ മൊഡ്യൂളിൽ നിങ്ങൾ നൾ ടൈപ്പ് ഇൻസ്ട്രുമെൻസ് റെസിസ്റ്റൻസ് മെഷർമെൻറ്റിനെ പറ്റിയാണ് കൂടുതലായിട്ട് പഠിക്കുന്നത്. നിങ്ങൾക്ക് പ്രധാനമായിട്ട് റെഫർ ചെയ്യാൻ പറ്റുന്ന ബുക്കുകളുടെ ലിസ്റ്റാണ് നിങ്ങളുടെ സിലബസ് തന്നേക്കുന്ന ബുക്കുകളുടെ ലിസ്റ്റാണിത്. അതിനകത്ത് കെ ഷോണിയുടെ ബുക്കാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ഏറ്റവും നല്ല നമുക്ക് ഡീറ്റെയിൽഡായിട്ട് കിട്ടും. ചേരുത്ത ബുക്ക് എന്നുള്ളതാണ്. നിങ്ങൾക്കിപ്പം ലൈബ്രറി ആക്സസ് ഒന്നും ഇല്ലെന്നറിയും. ഈ ബുക്കുകളുടെ PDF കിട്ടുവാണെങ്കിൽ ഞാൻ ക്ലാസ് റൂം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ജനറൽ ഇൻഫർമേഷൻ ഞാൻ ഒന്നും സ്ലൈഡിലൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് ഫൈനലൈസ് ചെയ്തിട്ടില്ല കാര്യങ്ങളൊന്നും. അപ്പം പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട, കഴിഞ്ഞ സെമസ്റ്ററിൽ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സൊക്കെ എടുത്തപ്പം നമുക്ക് ഓരോ ടാസ്ക് ഒക്കെ തരുമ്പം നമുക്ക് ഓരോ റിലാക്സേഷൻ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സെമസ്റ്ററിൽ നമുക്ക് ഓരോ ക്ലാസ് കഴിയുമ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യാനും ഒക്കെ ഒരു കാര്യം തരും. അത് നിങ്ങൾ കൃത്യസമയത്തിനുള്ളിൽ തന്നെ ചെയ്ത് തീർക്കാൻ മാത്രമേ അന്നത്തെ ദിവസത്തെ അറ്റൻഡൻസ് ഞാൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് ഈ ഡെയിലി നിങ്ങൾക്ക് ഷെഡ്യൂൾ അനുസരിച്ചുള്ള ക്ലാസ് കൂടാതെ ആഴ്ചയിൽ ഒരു ദിവസം ഒരു മെയിൻ ക്ലാസ് നിങ്ങൾ
അസാപ്പിൻ്റെ ക്ലാസ് കഴിഞ്ഞാണ് കേട്ടിരുന്നല്ലോ. അതിനകത്ത് ആ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് മറ്റൊരു ക്ലാസ്, മെയിനായിട്ട് ടോപ്പിക് കവർ ചെയ്യുന്ന ക്ലാസ് എല്ലാ ആഴ്ച ഒരു മണിക്കൂർ വെച്ച് കാണും. ആ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു അരമണിക്കൂർ ഇൻട്രാക്റ്റീവ് സെക്ഷൻ നമുക്ക് ഞാനുമായിട്ട് അല്ലെ ഏത് പോർഷൻ ആരുടെ രമി ടീച്ചറിൻ്റെ പോർഷനാണ് പഠിപ്പിക്കുന്നതെങ്കിൽ രമി ടീച്ചറുമായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ആപ്പ് ഉപയോഗിച്ച് സൂം ആപ്പോ വെബെക്സോ നമുക്കത് ഡിസ്കസ് ചെയ്ത് ഉപയോഗിക്കണമെന്ന്. അത് വെച്ച് നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യേണ്ട സെക്ഷൻ നമുക്കെടുക്കാം. പിന്നെ അതുകൂടാതെ ക്ലാസ് റൂമിനകത്ത് ഞാനൊരു ഗൂഗിളിൻ്റെ ഒരു ഗൂഗിൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ലിങ്ക് കാണാൻ പറ്റും. അതിനകത്ത് കയറി നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സ്, പഠിപ്പിച്ച പോർഷനെ പറ്റിയുള്ള ഡൗട്ട്സ് നിങ്ങൾക്ക് അതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ റിപ്ലൈ അതിനകത്ത് തന്നെ തരുന്നതായിരിക്കും. ആ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഡൗട്ട്സ് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചാൽ മതി, അല്ലാതെ ക്ലാസ്സിനെ പറ്റിയുള്ള ഫീഡ്ബാക്കൊന്നും അവിടെ ഉപയോഗിക്കേണ്ട. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവാലുവേഷന് വേണ്ടി നിങ്ങൾക്ക് ഓരോ ദിവസം ഓരോ ക്വസ്റ്റ്യൻ എന്തെങ്കിലും സോൾവ് ചെയ്യാനൊരു ചെറിയൊരു ഒന്നോ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അത് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അറ്റൻഡൻസ്, ഇന്നൊരു ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു രണ്ട് ക്വസ്റ്റ്യൻ തരുവാണെങ്കിൽ ഒരു ടൈം തരും 5 മണി വരെ, അത് അപ്ലോഡ് ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് ക്ലാസ് റൂമിനകത്ത് കാണും. അതിനകത്ത് 5 മണിക്കുള്ളിൽ ചെയ്തവർക്ക് മാത്രമേ ആ ദിവസം അറ്റൻഡൻസ് നമ്മൾ മാർക്ക് ചെയ്യത്തുള്ളൂ. അതുകൂടാതെ പിന്നെ ഇന്നത്തെ ക്ലാസ്, പ്രത്യേകിച്ച് ഇന്നത്തെ ക്ലാസ്സിന് നിങ്ങൾക്ക് നമുക്ക് ഇൻട്രൊഡക്ഷൻ ക്ലാസ്സാണ് നിങ്ങളൊന്ന് ചെയ്യേണ്ടത്. വീഡിയോ കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എങ്ങനെയുണ്ട്, ക്ലാസ് എങ്ങനെയുണ്ട്. ഇപ്പം ഓൺലൈൻ ക്ലാസ് നമ്മൾ പുതിയൊരു രീതിയാണ്, ഇപ്പം ഞാനും അത് എടുത്തിട്ടില്ല, എനിക്കൊന്നും പരിചയമില്ല. ഇപ്പം ക്ലാസ് എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും, അതിനെപ്പറ്റി എങ്ങനെ ഇനി എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണം, എന്തൊക്കെ രീതിയിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്തണമെന്നുള്ള ഒരു ഫീഡ്ബാക്ക് നമുക്ക് ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് എടുക്കുക. അതായിരിക്കും ഇന്നത്തെ അറ്റൻഡൻസിൻ്റെ ഒരു മാനദണ്ഡമായിട്ട് എടുക്കുന്നത്. കമൻറ്റ് എല്ലാവരും ഇട്ടിരിക്കണം, എന്താ നിങ്ങളുടെ അഭിപ്രായം, ഹോണസ്റ്റായിട്ടുള്ള അഭിപ്രായം എന്തല്ലേ എന്ന് നമ്മുടെ ഫീഡ്ബാക്കായിട്ട് എണ്ണം. പിന്നെ എല്ലാവരും അത്ര നല്ല ആസക്തിയോട് ചെയ്യുക, വീട്ടിൽ എല്ലാവരും ഇരിക്കുക. നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. താങ്ക് യു.